ആൺസ് കുക്കിങ്ങിൻ്റെ ഈ വീഡിയോയിലേക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിപ്പുവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചൂട് പരിപ്പുവടയും ചൂട് ചായയൊക്കെ കഴിക്കാനായിട്ട് ഇപ്പം നല്ലൊരു സമയമാണ്. നല്ല മഴയൊക്കെ ആയിട്ട് അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് പുറത്തൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ട് അകത്ത് കുറച്ച് മുരിയാത്തതായിട്ടുള്ള ഒരു പരിപ്പുവടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മുരിഞ്ഞിരിക്കണമെന്ന് നല്ലതായിട്ട് പ്രസ് ചെയ്ത് കാരണം കുറച്ച് ഉണ്ടാക്കിയാൽ മതി. ഞാനിവിടെ പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് അരക്കിലോ കടലപ്പരിപ്പ് 2 മണിക്കൂറിലധികം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇത് വെള്ളം വാർന്നു പോകാനായിട്ട് ഒരു അരിപ്പ പാത്രത്തിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിത് അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഒട്ടും തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി അതിന് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ 2 ചെറിയ സവാള, 2 ചെറിയ ചുവന്നുള്ളി എൻ്റെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തിട്ടുണ്ട്. നല്ലൊരു കഷണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്, 4 ചുവന്ന മുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് കായത്തിൻ്റെ പൊടി, ഇനി വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ, പാകത്തിനുള്ള ഉപ്പ്. ഇനിയും കടലപ്പരിപ്പ് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ ഒരു പകുതി ഭാഗം വരെ ഇട്ട് നമുക്ക് ഇത് നല്ല തരി തരിയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമ്മൾ കടല പിന്നെ പരിപ്പുവട കഴിക്കുമ്പോൾ അതിൽ നമ്മൾ കടലപ്പരിപ്പ് ഇങ്ങനെ അരയാത്തതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് നമ്മളിങ്ങനെ തരിതരിയായിട്ട് അരച്ചെടുക്കുമ്പോഴത്തേ അതിനകത്ത് ഇതുപോലെ അരയാത്ത കടലപ്പരിപ്പുകൾ നമുക്ക് അതിൽ തന്നെ കിട്ടും. കണ്ടോ, ഇതുപോലെ അരയാത്ത കടലപ്പരിപ്പുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് മൊത്തം ഒന്ന് അരച്ചൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ 1/2 കിലോ കടലപ്പരിപ്പ് ഞാനിവിടെ മുഴുവനും അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പം മുഴുവനും അരച്ചെടുത്തിട്ട് എടുത്തപ്പോഴേ അതിൽ ഇതുപോലെ ഉണ്ടോയെന്നുള്ളത് ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ധാരാളം പരിപ്പുകൾ അരയാത്തതായിട്ട്, അരഞ്ഞതും അരയാത്തതായിട്ടും പകുതി അരഞ്ഞതുമൊക്കെ ആയിട്ട് നല്ലൊരു മിക്സർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവൻ അരച്ചെടുത്തിട്ട് നമ്മളിതൊന്ന് ഉരുട്ടി നോക്കണം. ഉരുട്ടി നോക്കുമ്പോഴത്തേക്കിന് അത് ഉരുണ്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പരിപ്പുവട ഷേപ്പ് ചെയ്യാനായിട്ട് പാകമാണ്. ഇനി അതിലേക്ക് മറ്റ് സാധനങ്ങൾ നമുക്ക് ചതച്ച് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. അത് ചതച്ചെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1 സവാളയും 2 ചെറിയ ചുവന്നുള്ളി അതും ഒന്ന് അരച്ച് ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില, കുറച്ച് വലിയ കറിവേപ്പില അരിന്തളുകളായിരുന്നു, അത് നമുക്കൊന്ന് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചുവന്ന മുളക് ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇരിക്കുന്ന 1 സവാളയുടെ പകുതി നമുക്ക് ഒന്ന് അരിഞ്ഞ് ഞാനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആകെ 1.5 സവാളയും 2 ചെറിയ ചുവന്നുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയും കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടിയും വെളുത്തുള്ളിയും നമ്മൾ ചേർക്കണം. ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവാതെ വയറിന് നല്ലതാണ്. ഇനി നമുക്കിത് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കായത്തിൻ്റെ പൊടിയും ഉപ്പിൻ്റെ പൊടിയൊക്കെ എല്ലാ ഭാഗത്തും നന്നായിട്ട് യോജിപ്പിക്കണം. നമുക്ക് സ്പൂൺ കൊണ്ടൊന്നും നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കൈകൊണ്ട് തന്നെ ഞെരടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് പാകത്തിന് നമ്മൾ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അത് കുറച്ച് നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉരുളയാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഉരുളയാക്കിയിട്ട് നമ്മുടെ കയ്യിലോട്ട് വെള്ളയിൽ വെച്ചിട്ട് മറ്റേ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കിന് പരിപ്പുവടയുടെ നല്ലൊരു ഷേപ്പ് നമുക്ക് കിട്ടും. ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇപ്പം നാച്ചിരിച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടത്ത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണയോ ഏതെങ്കിലും ഓയിലിൽ നിങ്ങൾക്ക് വറുത്തെടുക്കാം. ഇനി നമ്മൾ പരിപ്പുവട വറക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നമുക്ക് ഉരുട്ടി ഷേപ്പ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പരിപ്പുവട വറക്കുമ്പോൾ എപ്പോഴും മീഡിയം തീയിലിട്ട് വേണം പരിപ്പുവട ഉണ്ടാക്കാനായിട്ട്. ഹൈ ഫ്ലെയിം വെച്ചാൽ പുറം കരിഞ്ഞിട്ട് അകം വേവാണ്ട് ആയിപ്പോകും. അപ്പോൾ ഒരു ട്രിപ്പ് പരിപ്പുവട ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ ട്രിപ്പ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്കിന് അതിൽ പൊടികളൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അടന്ന് വീണിട്ടുണ്ടെങ്കിൽ അതൊന്ന് കോരി മാറ്റുന്നത് നന്നായിട്ടിരിക്കും. അല്ലെ, പിന്നെ കരിഞ്ഞ് അതിനകത്ത് കിടക്കും. അപ്പോൾ അടുത്ത ട്രിപ്പോട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മുരിഞ്ഞിട്ട് വേണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു നന്നായിട്ട് പരത്തി ഇട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് 1-2 പരിപ്പുവട ഇട്ട് വറുത്ത് കോരിയെടുത്താൽ മതി. അപ്പോൾ കുറച്ചെണ്ണ മതി നിങ്ങൾക്ക്. അപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ അധികം എണ്ണ വേസ്റ്റായിട്ട് പോകത്തില്ല. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായിട്ടാണ് ഇത്ര എണ്ണ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഇതിൽ കായപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പുവടയാണിത്. നമുക്ക് വീണ്ടും അടുത്ത ട്രിപ്പൂടെ നമുക്ക് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അത് നന്നായിട്ട് അപ്പം മീഡിയം തീയിലിട്ട്
നന്നായിട്ട് വതിയെ മൂപ്പിച്ചെടുക്കണം. ഈ അരക്കിലോ കടലപ്പരിപ്പ് കുതിർത്തത് മുഴുവനും ഞാനിവിടെ പരിപ്പാട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരക്കിലോ കടലപ്പരിപ്പ് കൊണ്ട് 23-24 പരിപ്പാട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കനവും ഷേപ്പും ഒക്കെ അനുസരിച്ച് എണ്ണത്തിലെ വ്യത്യാസം വരും. അപ്പോൾ ഇതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് നല്ലൊരു പരിപ്പട ടേസ്റ്റി ആയിട്ട് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഭവമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.